വിവിധ സെലക്ഷൻ റൂളുകളുടെ സാധ്യതകൾ നമുക്ക് എങ്ങനെ ഈ കൊളാഷ് നിർമ്മാണത്തിൽ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഒരു ചിത്രം ഓപ്പൺ ചെയ്ത് ഫയൽ ഓപ്പൺ ക്രമത്തിൽ ഒരു ചിത്രം ഓപ്പൺ ചെയ്ത് നമുക്ക് ലഭ്യമായ ചിത്രങ്ങളിൽ നിന്ന് ആവശ്യമായ ചിത്രം എടുത്ത് ആ ചിത്രത്തെ നമുക്കിതിലേക്ക് കൊണ്ടുവന്ന് ചേർക്കാം. ഇപ്പോൾ ഒരു ചിത്രം സെലക്ട് ചെയ്യുന്നു. ചിത്രം വലിപ്പം ചെറുതാണ്, വലിപ്പം കൂട്ടിയ ശേഷം സൂം ടൂൾ ഉപയോഗിച്ച് ചിത്രത്തെ വലുതാക്കുന്നു. ഫ്രീ സെലക്ട് ടൂൾ ഉപയോഗിച്ച് നമുക്ക് ആ ചിത്രത്തെ സെലക്ട് ചെയ്യാം. ഇപ്രകാരം വരച്ച് തുടങ്ങിയ സ്ഥലത്ത് തന്നെ എത്തുമ്പോൾ സെലക്ഷൻ ആവുന്നു. എഡിറ്റ് കോപ്പി ബട്ടൺ ഉപയോഗിച്ച് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത ശേഷം ക്ലോസ് ചെയ്യാം. ചേഞ്ച് ഡിസ്കാർഡ് ചെയ്യുന്നു. പുതിയ ലെയർ ചേർക്കാം. ലെയർ ചേർക്കാനായി ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ബട്ടണിൽ അമർത്തുന്നതോടുകൂടി പുതിയ ലെയർ ചേർക്കുന്നു. എഡിറ്റ് പേസ്റ്റ് ക്രമത്തിൽ ചിത്രം ചേർക്കുക. ചിത്രം വന്നു കഴിഞ്ഞു. വലിപ്പം കുറവാണ്. സെലക്ഷൻ റൂൾ ഉപയോഗിച്ച് സ്കെയിൽ ടൂൾ ഉപയോഗിച്ച് വലിപ്പം കൂട്ടുക. ഈ ചിത്രത്തെ ഈ സ്ഥലത്ത് നിർത്തുന്നതിൽ ഒരു അഭംഗിയുണ്ട്. റൊട്ടേറ്റ് ടൂൾ ഉപയോഗിച്ച് ചിത്രത്തെ റൊട്ടേറ്റ് ചെയ്യാം. ടൂൾ സെലക്ട് ചെയ്ത് ചിത്രത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന വിൻഡോയിൽ ക്ലിക്ക് ചെയ്തോ അല്ലെങ്കിൽ ചിത്രത്തിൽ തന്നെ ക്ലിക്ക് ചെയ്തോ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. ഈ കാണുന്ന ബട്ടൺ നീക്കിയും നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. റൊട്ടേറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു, അത് ചിത്രം റൊട്ടേറ്റ് ആവുന്നു. മൂവ് ടൂൾ ഉപയോഗിച്ച് ചിത്രത്തെ നീക്കി ഒരു സ്ഥാനത്തേക്ക് നീക്കി വയ്ക്കാം. ആങ്കർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചിത്രത്തെ അവിടെ ഉറപ്പിക്കുന്നു. മറ്റൊരു ചിത്രം വേറൊരു ടൂളിന്റെ സഹായത്തോടുകൂടി കൊണ്ടുവന്ന് ചേർക്കാം. ഫയൽ ഓപ്പൺ ക്രമത്തിൽ മറ്റൊരു ചിത്രം തുറക്കുക. ഈ ചിത്രം നമുക്ക് മറ്റൊരു ടൂളിന്റെ സഹായത്തോടുകൂടി കൊണ്ടുവന്ന് ചേർക്കാം. അതിനായി ഫസി സെലക്ട് ടൂൾ നമുക്ക് സെലക്ട് ചെയ്യാം. ആ ടൂൾ സെലക്ട് ചെയ്ത് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആ വെള്ള നിറം ഒഴിവാക്കാനാണ്. ക്ലിക്ക് ചെയ്യുന്നതിനനുസരിച്ച് ആ വെള്ള നിറം പൂർണ്ണമായി സെലക്ട് ആവുന്നു. കീബോർഡിലെ ഡിലീറ്റ് ബട്ടൺ അമർത്തി നമുക്ക് ആ നിറം ഡിലീറ്റ് ചെയ്യാം. ഓരോ വെള്ള നിറത്തിലും ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്യുക. ഇപ്രകാരം ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ വെള്ള നിറം ഡിലീറ്റ് ചെയ്ത ശേഷം ഇപ്പൊ ഇവിടെ ഈ ഒരു ഭാഗത്ത് സെലക്ഷൻ നിൽക്കുന്നുണ്ട്. ആ സെലക്ഷൻ ഒഴിവായാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായി ചിത്രം കോപ്പി ചെയ്യാൻ പറ്റൂ. അതിനായി സെലക്ട് മെനുവിൽ നിന്നും നൺ സെലക്ട് ചെയ്യുക. ഒന്നും സെലക്ഷൻ വേണ്ട. ഡിസ്മിസ് ദ സെലക്ഷൻ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. ഇനി ഇപ്പോൾ എങ്ങും സെലക്ഷൻ ഇല്ലാത്തതിനാൽ എഡിറ്റ് കോപ്പി ഉപയോഗിച്ച് ചിത്രത്തെ കോപ്പി ചെയ്യാം. കോപ്പി ചെയ്ത ശേഷം ക്ലോസ് ചെയ്യുന്നു. മാറ്റങ്ങളൊന്നും വരുത്തരുത്. ഡിസ്കാർഡ് ചേഞ്ചസ്. ചിത്രത്തെ കൊണ്ടുവന്ന് ചേർക്കാനായി പുതിയ ലെയർ ചേർക്കുക. എഡിറ്റ് പേസ്റ്റ് ക്രമത്തിൽ ചിത്രത്തെ ചേർക്കാം. ഇപ്പോൾ ആ ചിത്രം വന്നിരിക്കുന്നത് ശ്രദ്ധിക്കുക. മൂവ് ടൂൾ ഉപയോഗിച്ച് ചിത്രത്തിന്റെ സ്ഥാനം ക്രമീകരിച്ച് സ്കെയിൽ ടൂൾ ഉപയോഗിച്ച്
വലിപ്പവും ക്രമീകരിക്കാം. നമുക്ക് ആവശ്യമായ രീതിയിൽ ചിത്രം വന്നിരിക്കുന്നത് ശ്രദ്ധിക്കുക, ലെയറിനെ ആങ്കർ ചെയ്യുക. ഇപ്രകാരം മറ്റൊരു ടൂളിന്റെ സഹായത്തോടുകൂടി ചിത്രം കൊണ്ടുവന്ന് ചേർത്തിട്ടുണ്ട്. ഇനി